എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അലൈൻ സൂവിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അലൈൻ സൂവിൻ്റെ ടിക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് അഡൽട്ട്സിലാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 30 ദിർഹംസും കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 10 ദിർഹംസുമാണ്. ടൈമിംഗ് എന്ന് പറയുന്നത് യൂഷ്വലി 9 AM ടു 9 PM വരെയാണ്. പക്ഷേ ഇപ്പോൾ സമ്മർ സീസൺ ചൂടൊക്കെ കൂടുതലായതുകൊണ്ട് ഈവനിങ് 3 PM ടു നൈറ്റ് 10 PM വരെയാണ്. കുട്ടികളുമായിട്ട് വന്ന മൃഗങ്ങളെയൊക്കെ അടുത്തറിയുവാനും അവർക്ക് ഫുഡൊക്കെ കൊടുക്കുവാനും ഒക്കെ പറ്റും. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ലെമർ വാക്കാണ്. ഈ ഭൂമിയിൽ നിന്ന് നിലനിന്ന് പോകാനായിട്ട് കഷ്ടപ്പെടുന്ന ഒരു വന്യജീവി വർഗ്ഗമാണ് ലെമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടിനകത്ത് കയറിയിട്ട് ഉള്ള ഇൻട്രാക്ഷനാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Okay, so to begin with, please come. Don't get afraid. These animals are endemic, meaning they can be found only at the smallest island of Africa, which is the Madagascar. And as you can see, they have long tails, right? Yeah. Each one of them has an exact numbers of 13 white rings and 13 black rings on their tails. Okay. So 13 white and 13 black. So that means if the 13 rings comes, that will happen. Yeah. Okay. So the leader here in the dominance are female, but we call them prosimians. As you can see, they have a long snout, sensitive whiskers, and a white nose, just like the dogs and cats. So their nails, they don't have claws, but they have nails. It's kind of sharp. It's to use for grooming also and to catch their prey. So these animals Normally what they are eating? these are animals, what you call it? Vegetables. Vegetarians. Not vegetarians. I forget the call. What you call that again? I forgot. We'll have the new baby. Inshallah. Very good. So ringtail lemurs can live up to 16 years in the wild, but in captivity they can live up to 20 to 35 years. Okay. Touch, okay? When they touch you, don't touch them. Don't touch. Okay. Okay. Come here, please. 4 ringtail lemurs. Because here in Alain Zoo we have the conservation program, which is the breeding one. So yeah, that's all we have currently. It's very important for the biodiversity. See? You don't want to remove You don't want to give it back to you? I want to make something special for you. Una, come. Una, come. Here. Yeah. നെക്സ്റ്റ് നമ്മൾ വന്നിരിക്കുന്നത് ജിറാഫിനെ കാണാനായിട്ടാണ്. അവിടെ പ്രത്യേകം കൗണ്ടറുണ്ട്. നമ്മൾ പ്രത്യേകം ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ജിറാഫിനെ ഫീഡ് ചെയ്യാനും അവിടേക്കുള്ള ഗേറ്റൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് തരും. അതിവിശാലമായിട്ടുള്ള ഈ അലൈൻ സൂ സജ്ജീകരിച്ചിരിക്കുന്നത് 5 വ്യത്യസ്തമായിട്ടുള്ള സ്റ്റേഷനിലാണ്. ഓരോ സ്റ്റേഷനും ഈ ഒരു സമ്മർ സീസണിൽ നടന്നു കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൂടുതലും ഈവനിങ് ടൈം ഏകദേശം ഒരു 6 മണിക്ക് ശേഷമാണ് ശരിക്കും കുറച്ചെങ്കിലും ഒന്ന് വെയിലൊക്കെ ഒന്ന് താന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയും നമ്മൾ വന്നത് കുറച്ച് നേരത്തെ ആയിരുന്നു. അപ്പോൾ ഷട്ടിൽ സർവീസാണ് യൂസ് ചെയ്തത്. അതിനും പ്രത്യേകം ടിക്കറ്റുണ്ട്. ഇവിടെ വരുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ബേർഡ്സിൻ്റെ ഷോ ഉണ്ട്. അപ്പോൾ ആ ബേർഡ്സിൻ്റെ ഷോ പാരറ്റ് ഷോ എന്നാണ് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള നെയിമെങ്കിലും പാരറ്റ് അല്ല ഉണ്ടായിരുന്നത്. പക്ഷേ അതൊരു ഫിക്സഡ് ടൈമിങ്ങിലാണ് ആ ഷോ അവിടെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് മിസ്സാകാതെ അതിൻ്റെ ടൈം അന്വേഷിച്ച് നമ്മൾ പോകേണ്ടതുണ്ട്. സ്റ്റേഷൻ നമ്പർ 3 അത് ഉൾപ്പെടുത്തിയിരുന്നത്. നമ്മളതിൻ്റെ ലൈവായിട്ടുള്ള റെക്കോർഡിങ്സൊക്കെ നമ്മൾ എടുത്തിട്ട് സൗണ്ട് മ്യൂട്ട് ചെയ്യാതെ തന്നെ കേൾപ്പിക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റെപ്റ്റൈൽസിനെയൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്ന ഏരിയയാണ്. ഇവിടെ വലിയൊരു പൂളുണ്ട്. ആ പൂള് ശരിക്കും നമ്മൾ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്വാട്ടിക് ആനിമൽസിനെയൊക്കെ കാണാനും കുട്ടികൾക്കൊക്കെ ശരിക്കും അതുമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. ഇതിന് ശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ബേർഡ്സ് ഷോ കാണാനായിട്ടാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടെയും ഫിക്സഡ് ടൈമിങ്ങിൽ നമുക്ക് ബേർഡ് ഷോ വാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. സ്റ്റേഷൻ 3യിലേക്ക് വന്നിട്ട് ബേർഡ് ഷോ കാണാനായിട്ടാണ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിത്ത് സൗണ്ട് എഫക്ട്സ് അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. البومة بإمكانها تلف رأسها مقدار 270 درجة لو استمرت لها عبرتوا هذا السلك ليش رايح تلف. احنا البنادم بس هم نلف راسنا المقدار 180 درجة مثلا us humans only limited to 180 degrees. تجيكم مرة نشوف مرة ثانية. We are still with our country, but now we have our local species of our Muslim island. اليوم كيف البومة تتغذى؟ البومة يوم تاخذ كنيستها تعطيلها بشكل كامل لو تريد الفرق هي تقدر تقيس ويها بلون بيس اوف بيس يكون عندنا قطعة لحم طويلة اوكي بصير فوق اوكي تاكلها البومة تاكلها بشكل كامل طبعا صغير هذا النهار طبعا يكون عندنا اصحابي هاو يلعب ريس بشكل كثير بنصير كل فريقين لسه حقها انتم كيف لسه معنا الفريق تايجر وفريق الليفر اللي لسه معنا لسه كيف دايما ويا مستر دي وانا كلاسات ويا مستر دي 3 2 1 جو يلا تصوير وين تصوير يلا سبوت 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 يلا وين وين لسه سبوت سبوت تصوير سبوت تصوير يلا تصوير وين